അച്ചടിത്തോട്ടത്തിന്റെ സംരക്ഷണത്തിന്റെ പ്രാധാന്യമാണ് കവിതയുടെ പ്രമേയം. ഹേ തുംഗസഹ്യഗിരിശൃംഗങ്ങളെ, മേഘദുന്ദുഭികളെ, വിയഗംഗയെ വിളിച്ചു മാറോടണച്ചായിരം പുഞ്ചിരിച്ചോലകളായൊരുക്കിയിടുന്ന മംഗലശ്യാമ മഹാവിപിനങ്ങളെ, ദൂരയപ്പാറപ്പുറത്തു തലപൊക്കി ഏകനായി കാവൽ നിൽക്കും സ്നേഹധീരതെ, ഒന്നു തൊടുമ്പോൾ ഒരു 100 പൂക്കളായി പൊങ്ങിപ്പറക്കും വനശലഭങ്ങളെ, അറിയുന്നിതേ മർത്യഭാഷയ്ക്കു വാക്കില്ല, കടലിനെ കാടിനെ പാടി വാഴ്ത്താൻ. ഹേ നീല നീലഗിരിശൃംഗങ്ങളെ, ഹരിതഹസ്തങ്ങളായിരമുയർത്തി പരത്തി ജലമേഘങ്ങളെ കുതറിയോടാതെ വാരിത്തടഞ്ഞു നിർത്തി പുൽകി അലിയിച്ചിടുന്ന മഹാസുഹൃതങ്ങളെ, മലമുഴക്കുന്ന വേഴാമ്പലിൻ ഘോഷമുണ്ട്, ഒഴുകി നീങ്ങുന്ന നാഗങ്ങളുണ്ട്, 1 കോടി മിന്നാമിനുങ്ങുകൾ മഴ പോലെ ഒഴുകുന്ന പൊഴിയുന്ന രാത്രിയുണ്ട്, എല്ലാ മരങ്ങളും എല്ലാ ചെടികളും മിന്നിത്തുടിക്കുന്ന രാത്രിയുണ്ട്, പച്ചിച്ചു മഞ്ഞിച്ചു പൊന്നുപോൽ മിന്നിയും കെട്ടും തണുത്ത പ്രകാശവർഷം, അതിദൂരെ ദൂരെ കടലിരമ്പുന്ന പോലൊരു നാദം ഇങ്ങോട്ടു നീങ്ങി വരുന്നിതേ, വരവിതാരോ വീർപ്പടക്കി നിശബ്ദമായി ചെവിയോർത്തു കാടു നിൽക്കുന്നു. അകലെ ദൂരത്തതാ മരമൊക്കെ ഇളകുന്നു, വിറയുന്നു വാനാകെ ഇരുളുന്നു കുളിരുന്നു, കുതി കുതിച്ചെത്തുന്നു പെട്ടെന്നു മിന്നലും മഴയും ഇടിയും വാരി വാരി എറിഞ്ഞുകൊണ്ട് ഒരു കൊടുങ്കാറ്റ് പൊട്ടിച്ചിരിച്ചും കൊണ്ട് വനമിതാ കൈകൾ നീർത്തുന്നു. മഴയും ഇടിവെട്ടലും മിന്നലും താളത്തിലുലയും മഹാവൃക്ഷജാലവും ജലപാളിനൊറിയും തിരശീല പിന്നിൽ പ്രസന്നനാം നഗരാജ നടരാജ നൃത്തഘോഷം, നഗരാജ നടരാജ നൃത്തഘോഷം. ശൈലേന്ദ്രപാദങ്ങളിൽ തീ പിടിക്കുന്നു, ദിവ്യവക്ഷസ്സിൽ കറുത്ത പുക പടരുന്നു, ഉറവകൾ നടുങ്ങി വറ്റുന്നു, 100,000 നിലവിളിയുയർന്നു താഴുന്നു, വിരിമാറിൽ മുറിവു നിറയുന്നു, സഗൗരവം തലപൊക്കി നോക്കുന്നു സഹ്യൻ. ഹേ തുംഗസഹ്യ മഹാശൈലമേ, വിയഗംഗയെ വിളിച്ചിറക്കുന്ന നിൻ തൃക്കാൽക്കൽ എൻ്റെ അറിയാക്കിടാങ്ങളെ ഓർത്തുകൊണ്ട് എൻ്റെ നാടിൻ പള്ളിവാളുപോൽ മിന്നുന്ന നിന്റെ തൃക്കാൽക്കൽ ഒരു കുന്നുപൂവ് പോൽ സങ്കടം വാരിയർച്ചിപ്പേ.